നാളെ തിരുവോണം. എല്ലാവർക്കും ഓണാശംസകൾ. ഭഗവാന്റെ അവതാരമായ വാമനൻ മഹാനായ മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തി എന്നു പറയുന്ന കഥയാണ് നമ്മൾ ഏവരും കേട്ടിരിക്കുന്നത്. എന്നാൽ അത് അങ്ങനെ അല്ല. അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ആരെങ്കിലും എന്തെങ്കിലും ദുരുദ്ദേശപരമായി എഴുതിയിരിക്കുന്ന കഥകൾ നമ്മൾ വിശ്വസിക്കുവാൻ പാടില്ല. ആർഷഭാരതത്തിൽ ഉപനിഷത്തുക്കൾ, സ്മൃതികൾ, ശ്രുതികൾ, പുരാണങ്ങൾ, അങ്ങനെ ധാരാളം കൃതികളുണ്ട്. അപ്പോൾ അതിൽ ഏതെങ്കിലും ഒന്നിനെ ആസ്പദമാക്കിയിട്ട് വേണം നമ്മൾ ഇങ്ങനെയുള്ള കഥകൾ വിശ്വസിക്കേണ്ടത്. അല്ലാതെ ആരെങ്കിലും എഴുതി വച്ചിരിക്കുന്ന കഥകൾ, ആരുടെയെങ്കിലും ഭാവനയിൽ വിരിഞ്ഞിരിക്കുന്ന കഥകളല്ല നമ്മൾ വിശ്വസിക്കേണ്ടത്. 10 പുരാണങ്ങളിൽ വാമന മഹാബലി കഥ വരുന്നുണ്ട്. അതുകൂടാതെ ഇതിഹാസമായ മഹാഭാരതത്തിലും ഭാഗവതത്തിലുമൊക്കെ ഈ കഥകൾ, പുരാണങ്ങളിലൊക്കെ ഈ കഥ വരുന്നുണ്ട്. വാമനൻ്റെയും മഹാബലിയുടെയും കഥ വരുന്നുണ്ട്. അതിലൊന്നും വാമനൻ മഹാബലിയെ ചവിട്ടി താഴ്ത്തി എന്ന് പറയുന്നില്ല. മറിച്ച് മഹാബലി വളരെ ആരാധനയോടുകൂടി ഭഗവാൻ വാമനൻ്റെ മുന്നിൽ നിൽക്കുകയും ഭഗവാൻ ചക്രവർത്തിയെ സ്നേഹാദരവുകളോടുകൂടെ മറ്റൊരു ലോകത്തേക്ക് ഉയർത്തി സ്ഥാനമാനങ്ങളും നൽകി പറഞ്ഞയക്കുന്ന കഥയാണ് ഭാരതീയ പുരാണത്തിലുള്ളത്. അത് കേവലം മഹാബലിയെ അല്ല, അദ്ദേഹത്തിൻ്റെ പരിവാരത്തെയും അങ്ങോട്ട് പറഞ്ഞു വിടുന്നുണ്ട്. വാമനമൂർത്തിയെ സംബന്ധിച്ച പുരാണമാണ് വാമന പുരാണം. അപ്പോൾ 18 പുരാണങ്ങളിൽ 14 പുരാണമാണ് ഇത്. ഇതിലും പറയുന്നത് മഹാബലിയെ സുതലത്തിലേക്ക് പറഞ്ഞു വിട്ടു എന്നാണ് പറയുന്നത്. മഹാവിഷ്ണു ഭഗവാൻ സ്വയം തന്നെ ആ സ്ഥാനം കൽപ്പിച്ചു കൊടുത്തു എന്നാണ് പറയുന്നത്. അതുപോലെ ഭാഗവത പുരാണത്തിൽ 8 സ്കന്ധത്തിലും വാമനാവതാരം വരുന്ന ഭാഗത്തും പറയുന്നത് മഹാബലി ഭഗവാനെയും ബ്രഹ്മാവിനെയും നമസ്കരിച്ച് സുതലത്തിലേക്ക് പോയി എന്നാണ്. കൂടെ തൻ്റെ അസുരന്മാരുമായിട്ട് സന്തോഷത്തോടുകൂടി സുതലത്തിലേക്ക് പ്രവേശിച്ചു എന്നാണ് ആ ഭാഗത്തും പറയുന്നത്. പിന്നീട് പത്മപുരാണം, സ്കന്ദപുരാണം നോക്കിയാലും മഹാബലി ഭഗവാന്റെ ആജ്ഞ അനുസരിച്ച് തൻ്റെ അസുരപരിവാരങ്ങളോടുകൂടി സുതലത്തിലേക്ക് യാത്ര ചെയ്തു എന്നാണ് പറയുന്നത്. മറ്റൊരു ലോകത്തിലേക്ക് അയച്ചു എന്ന് കേൾക്കുമ്പോൾ അതിൻ്റെ ഉൾക്കാമ്പ് നമുക്ക് മനസ്സിലാകണമെങ്കിൽ ഹൈന്ദവ തത്വശാസ്ത്രങ്ങളിലെ ചില ആശയങ്ങളിൽ വ്യക്തമായ ബോധമുണ്ടാകണം. ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് ലോകങ്ങൾ 14 ഈ 7 14 ലോകങ്ങൾ. ഭൂലോകം തൊട്ട് മുകളിലേക്ക് 7 ലോകങ്ങളും താഴേക്കും 7 ലോകങ്ങൾ ഉള്ളതായിട്ടാണ് വിഷ്ണു പുരാണത്തിൽ പറയുന്നത്. ഭൂലോകം, ഭൂവർലോകം, സുവർലോകം, മഹർലോകം, ജനർലോകം, തപോലോകം, സത്യലോകം, ഇതാണ് മുകളിലേക്കുള്ളവ. താഴേക്ക് പറയുന്നത് പാതാളം, രസാതലം, മഹാതലം, തലാതലം, സുതലം, വിതലം, അതലം എന്നിവയാണ്. ഈ 14 ലോകങ്ങളിലും ആദിശേഷൻ തൻ്റെ ഭണത്തിൽ വഹിക്കുകയാണ് ചെയ്യുന്നത്. മഹാബലിയെ അത് ഭൂലോകത്തു നിന്ന് സുതലത്തിലേക്ക് അനുഗ്രഹത്തോടുകൂടിയാണ് ഭഗവാൻ അയക്കുന്നത്. ഹൈന്ദവ സങ്കല്പത്തിൻ്റെ കാലഗണനയെക്കുറിച്ച് നമ്മൾ കുറച്ച് മനസ്സിലാക്കിയിരിക്കണം. മഹാബലിയെ സുതലത്തിലേക്ക് അയച്ച ഭഗവാൻ അദ്ദേഹത്തിന് സാവർണി മന്വന്തരത്തിൽ ഇന്ദ്രപദവി വാഗ്ദാനം ചെയ്തിരുന്നു. ഏറ്റവും വലിയ കാലം എന്ന് പറയുന്നത് കൽപ്പമാണ്, കൽപ്പാന്തകാലം. എല്ലാവരും കേട്ടിട്ടുണ്ടാവുമല്ലോ ഒരു പാട്ട്. ബ്രഹ്മാവിൻ്റെ ഒരു ദിവസമാണ് ഒരു കൽപ്പം. ഒരിക്കൽ സൃഷ്ടിച്ചാൽ 432 വർഷങ്ങൾ അത് നിലനിൽക്കും എന്നാണ് കണക്ക്. ഇപ്പോഴത്തെ കൽപ്പത്തിൻ്റെ പേര് ശ്വേതവരാഹ കൽപ്പം. ഇതിൽ 7 മന്വന്തരമായ ഒരു മന്വന്തരം എന്ന് പറയുന്നത് 4 യുഗങ്ങൾ ചേർന്നതാണ്. അതായത് കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം, ഇവ 4 ചേർന്നതാണ് ചതുർയുഗം. 71 ചതുർയുഗങ്ങൾ ചേർന്നതാണ് ഒരു മന്വന്തരം. അപ്പോൾ ഇതിൽ 7 മന്വന്തരമായ വൈവസ്വത മന്വന്തരത്തിലാണ് 28 ചതുർയുഗമാണിപ്പോൾ നടക്കുന്നത്. നമ്മളിപ്പോൾ അപ്പോൾ കലിയുഗത്തിലാണുള്ളത്. ഇത് ആരംഭിച്ചിരിക്കുന്നത് 3102 BC. കലിയുഗത്തിൻ്റെ അവസാനം എന്ന് പറയുന്നത് 28899 AD. മഹാബലിയെ സുതലത്തിലേക്കാണ് മഹാബലി സുതലത്തിലേക്കാണല്ലോ പോയത്.
അത് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് ഹൈന്ദവ കാലഗണനയും ലോകസങ്കല്പവും മനസ്സിലാക്കിയിരിക്കണം. ഇതാണ് പുരാണങ്ങൾ പറയുന്ന വാമന മഹാബലി കഥ. വസ്തുതകൾ വളച്ചൊടിച്ച കഥകളാണിപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നതും പഠിക്കുന്നതുമെല്ലാം. നമ്മുടെ കുട്ടികളും അതാണ് പഠിക്കുന്നത്. അപ്പോൾ അതിനൊക്കെയുള്ളൊരു മാറ്റം വരുത്തണം. അപ്പോൾ പുരാണങ്ങളിൽ ഇല്ലാത്തത് പുരാണങ്ങളുടേതായിട്ട് നമുക്ക് പഠിക്കാൻ സാധിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പുരാണങ്ങളിൽ ഇല്ലാത്തത് അങ്ങനെ പറയാൻ പാടില്ല. ഈ ഓണക്കാലം അങ്ങനെ അത്തരം ഓർമ്മകൾ ഉണർത്താനുള്ളതാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. എല്ലാവരിലും സാഹോദര്യവും സാമ്യതയും സമാനഭാവവും കൊണ്ടുവരുന്ന സുന്ദരമായ ഓണത്തെ അങ്ങനെ തന്നെ നമുക്ക് അംഗീകരിക്കാം. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകൾ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ.